ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കപ്പ ഉലർത്തിയതാണ്. കപ്പ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലൊരു കപ്പ ഉലർത്തിയതുണ്ടെങ്കിൽ ചായയുടെ ഒക്കെ കൂടെ നല്ല സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. കപ്പ ഉലർത്തിയ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കപ്പ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് കപ്പ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. കപ്പ വേവാനായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പിപ്പ് ഇടരുത്, ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവത്തില്ല. അപ്പം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. എന്നിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിക്കാം. വേവിച്ചിട്ട് ആദ്യം വേവിച്ച വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് ഒന്നുകൂടി തിളപ്പിക്കണം. കപ്പയിലെ ആ കട്ടൊക്കെ മാറി കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ചുമന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. 10 കഷ്ണത്തോളം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 3-4 കഷ്ണം വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. കപ്പയൊക്കെ കഴിക്കുമ്പോൾ അസിഡിറ്റി പ്രോബ്ലംസ് ഒക്കെ വരുമല്ലോ, അപ്പം വെളുത്തുള്ളി കുറച്ച് കൂടുതലായിട്ട് ചേർക്കുക. പിന്നെ എരിവിനനുസരിച്ച് ഞാൻ വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം എരിവ് ഉള്ള ഒരു കപ്പ ഉലർത്തിയതാണ്. അപ്പം കുറച്ചധികം വറ്റൽമുളക് എടുക്കുക. ഇനി നിങ്ങൾക്ക് എരിവ് കുറച്ചായിട്ട് മതിയെന്നുണ്ടെങ്കിൽ 1-2 കഷ്ണം വറ്റൽമുളക് ചേർത്താലും മതിയാവും. ഇനി ഇതെല്ലാം കൂടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഇത് ക്രഷ് ചെയ്തെടുക്കട്ടെ. ഇപ്പം കപ്പ ആദ്യം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വേണം അടുത്ത വെള്ളം ഒഴിച്ച് ഒന്നുകൂടി തിളപ്പിക്കാനായിട്ട്. ഇപ്പം ചെറുതായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം മാറ്റിയിട്ട് വേറെ വെള്ളം ഒഴിച്ച് ഒന്നുകൂടി തിളപ്പിക്കാം. ഇപ്പോൾ വീണ്ടും വെള്ളം ഒഴിച്ച് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പുകൂടി ഇട്ട് ഒന്നുകൂടെ തിളപ്പിച്ചിട്ട് ഇത് ഊറ്റിയെടുക്കണം. ഒരുപാടങ്ങ് വെന്ത് പോകരുത്. വെന്ത് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ഈ ഒരു പരുവേ ആകാവുള്ളൂ. ഈ ഒരു പരുവത്തിൽ വെന്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഊറ്റിയെടുക്കാം. ഇനി കപ്പ ഉലർത്തിയെടുക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഇനി അതിലേക്ക് 2-3 ജീരകം കൂടി ചേർക്കാം. പിന്നെ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളകും ഉള്ളി എല്ലാം കൂടെയുള്ള മിക്സാണ്. ഇതും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയിൽ കിടന്ന് ചെറിയ ഉള്ളി, വെളുത്തുള്ളിയും ജീരകവും വറ്റൽമുളകും എല്ലാം കൂടെ മൂക്കുന്ന നല്ല ഒരു സ്മെല്ലാണ് വരുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഊറ്റി വെച്ചിരിക്കുന്ന കപ്പയും കൂടെ ഇട്ട് കൊടുക്കാം. കപ്പയും കൂടെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് കുഴയ്ക്കരുത്. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കുകയേ ചെയ്യാവുള്ളൂ. ഇളക്കി മിക്സ് ചെയ്ത് എടുക്കുകയേ ചെയ്യാവുള്ളൂ. ഇപ്പോൾ നമ്മൾ കപ്പ വേവിച്ചപ്പോൾ ഉപ്പിട്ടാണല്ലോ വേവിച്ചത്. ഇപ്പോൾ ഒന്നുകൂടെ ഉപ്പ് നോക്കുക. ഉപ്പ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്വാദിഷ്ടമായ കപ്പ ഉലർത്തിയത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. സ്പൈസി ആയിട്ടുള്ള ഡിഷസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചായയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ലതാണ്. കട്ടൻ ചായയുടെയും കട്ടൻ കാപ്പിയുടെയും ഒക്കെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ചോറിൻ്റെ ഒപ്പവും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്ലീസ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. താങ്ക്സ് ഫോർ വാച്ചിങ്.